ഉണ്ണി തന്റെ വീടിനടുത്തുള്ള പച്ചപ്പുള്ള തോട്ടത്തിൽ കളിക്കുകയായിരുന്നു. അതാ അവിടെ എന്തോ തിളങ്ങുന്നു. പൂമ്പാറ്റകളെ ഓടിക്കുന്നതിനിടയിൽ കരിയിലകൾക്കിടയിൽ തിളങ്ങുന്ന എന്തോ ഒന്നവൻ കണ്ടു. അവൻ കൗതുകത്തോടെ അങ്ങോട്ട് അടുത്തു. അവൻ കുനിഞ്ഞ് ആ തിളങ്ങുന്ന വസ്തു കയ്യിലെടുത്തു. അതൊരു മനോഹരമായ സ്വർണ്ണ മോതിരമായിരുന്നു. അതിന് നടുവിൽ ആകാശനീല നിറത്തിലുള്ള ഒരു തിളങ്ങുന്ന കല്ലുമുണ്ടായിരുന്നു. ഉണ്ണി അത്ഭുതത്തോടെ ആ മോതിരം നോക്കി നിന്നു. ഇത് വിറ്റാൽ എനിക്ക് ആ വലിയ ചുവന്ന റോബോട്ട് കളിപ്പാട്ടം വാങ്ങാം, ഉണ്ണി സന്തോഷത്തോടെ ചിന്തിച്ചു. അവൻ ആ കളിപ്പാട്ടം കൊണ്ട് കളിക്കുന്നത് സ്വപ്നം കണ്ട് പുഞ്ചിരിച്ചു. അവൻ ആ മോതിരം തന്റെ പോക്കറ്റിൽ ഭദ്രമായി വെച്ചു. ഉണ്ണി വേഗമോടി ചെന്ന് സരള അമ്മൂമ്മയുടെ അരികിലെത്തി. അവൻ തന്റെ കൈ നീട്ടി പറഞ്ഞു, മുത്തശ്ശി നോക്കൂ, എനിക്കൊരു നിധി കിട്ടി, അവൻ ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു. മുത്തശ്ശി ആ മോതിരം വാങ്ങി ഗൗരവത്തിൽ പരിശോധിച്ചു. മുത്തശ്ശി ഉണ്ണിയെ അരികിലിരുത്തി ശാന്തമായി പറഞ്ഞു, മോനെ, ഇത് വലിയൊരു നിധിയാണെന്ന് നിനക്ക് തോന്നാം. പക്ഷേ ഇത് നഷ്ടപ്പെട്ടയാളിപ്പോൾ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാകുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? മറ്റൊരാളുടെ സാധനം അവരറിയാതെ നമ്മൾ സ്വന്തമാക്കിയാൽ കിട്ടുന്ന സന്തോഷം അധികകാലം നിൽക്കില്ല. ദേവകി മുത്തശ്ശി ഉണ്ണിയുടെ തലയിൽ തലോടി പറഞ്ഞു, സത്യസന്ധതയാണ് ഏറ്റവും വലിയ ധനം. ശരി മുത്തശ്ശി. ഉണ്ണിക്ക് മുത്തശ്ശി പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി. അവന് ആ റോബോട്ടിനേക്കാൾ വലുത് മറ്റൊരാളുടെ സന്തോഷമാണെന്ന് തോന്നി. അവർ തോട്ടത്തിനടുത്തുള്ള കുളക്കരയിലെത്തിയപ്പോൾ സരള എന്ന വൃദ്ധ അവിടെ വിഷമിച്ചിരിക്കുന്നത് കണ്ടു. അവർ നിലത്തെന്തോ തിരയുകയായിരുന്നു. അവരുടെ മുഖം കരയാൻ പോകുന്നതുപോലെ തോന്നി. ഉണ്ണി വേഗം ഓടിച്ചെന്ന് സരള അമ്മൂമ്മയുടെ അരികിലെത്തി. അവൻ തന്റെ കൈ നീട്ടി പറഞ്ഞു, അമ്മൂമ്മേ, ഈ മോതിരമാണോ തിരയുന്നത്? അയ്യോ മോനെ, ഇത് അത്ഭുതം തന്നെ. ഇതെന്റെ അമ്മ എനിക്ക് തന്നതാണ്. ഇത് നഷ്ടപ്പെട്ടപ്പോൾ എന്റെ സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല, സരള പറഞ്ഞു. അവർ സന്തോഷത്തോടെ ഉണ്ണിയെ അഭിനന്ദിച്ചു. തന്റെ സഞ്ചിയിലുണ്ടായിരുന്ന ഒരു മധുരമുള്ള പഴുത്ത മാമ്പഴം അവന് സ്നേഹത്തോടെ നൽകി. വീട്ടിലേക്ക് നടക്കുമ്പോൾ ദേവകി മുത്തശ്ശി ഉണ്ണിയെ ചേർത്ത് പിടിച്ചു. കണ്ടോ മോനെ, ആ മാമ്പഴത്തേക്കാൾ മധുരമുള്ളതാണ് സത്യസന്ധത നൽകുന്ന ഈ സമാധാനം, മുത്തശ്ശി പറഞ്ഞു. ഉണ്ണിക്ക് തന്റെ മനസ്സിൽ വലിയൊരു സന്തോഷം അനുഭവപ്പെട്ടു.